ഐശ്വര്യത്തിന്റെയും അഭിവൃദ്ധിയുടെയും നാളുകൾ കൊണ്ടുവരുന്ന പൊന്നിൻ ചിങ്ങമാസം. ആ ചിങ്ങമാസത്തിൽ തുടങ്ങി 12 മാസം നീണ്ടു നിൽക്കുന്ന മലയാള വർഷം. ആ കാലയളവിൽ നമുക്ക് നവഗ്രഹങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള ഗുണമാണ് നൽകുന്നത്, എന്ത് അഭിവൃദ്ധിയാണ് നമുക്ക് കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. കാർത്തിക നക്ഷത്രം. പുത്തൻ പ്രതീക്ഷകളുമായി ആവിഷ്കരിക്കുന്ന പദ്ധതികൾ വിജയത്തിലേക്ക് നീങ്ങും. ജോലിസ്ഥലത്ത് തന്റെ വാക്കുകൾക്കും പ്രവൃത്തിക്കും അർഹമായ അംഗീകാരം ലഭിക്കും. സുഹൃത്തുക്കളുമായി ചേർന്ന് പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങും. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പലവിധത്തിലും കാര്യമായ ആദായം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. കലാകാരന്മാർക്ക് ധനലാഭവും പ്രശസ്തിയും വർദ്ധിക്കും. അവാർഡുകളും അംഗീകാരങ്ങളും അപ്രതീക്ഷിതമായി തേടിവരും. ഗ്രഹാന്തരീക്ഷം പൊതുവെ സുഖകരമായിരിക്കും. കുടുംബാംഗങ്ങളുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെടും. പൊതുസമൂഹത്തിന്റെ ആദരവും സ്നേഹബഹുമാനങ്ങളും ലഭിക്കും. ജീവിതത്തിൽ അഭിമാനം തോന്നുന്ന ചില സന്ദർഭങ്ങളും ഉണ്ടാകും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ്സിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് പ്രവർത്തിക്കണം എന്ന ആഗ്രഹം ഉടലെടുക്കും. അതിനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളുമൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും കൂടുതൽ പണം മുടക്കിയുള്ള പ്രവർത്തനങ്ങൾ സൂക്ഷിച്ചു മാത്രമേ ചെയ്യാവൂ. മറ്റുള്ളവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ വിശ്വസിക്കാതെ നമ്മൾ സ്വയം ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് നമുക്ക് അനുകൂലമായത് മാത്രമായിരിക്കും നടപ്പിലാക്കേണ്ടത്. ക്ഷേമ അന്വേഷണങ്ങളുമായി നമ്മുടെ മുന്നിലേക്ക് വരുന്ന എല്ലാവരും നല്ലവരാണ് എന്ന് വിശ്വസിക്കേണ്ട. പൂർണ്ണമായി എല്ലാവരെയും വിശ്വസിക്കുന്നത് ഇക്കാലത്ത് നല്ലതല്ല. പുണ്യസ്ഥലങ്ങൾ, ദേവാലയങ്ങൾ എന്നിവ സന്ദർശിക്കുവാനുള്ള ആഗ്രഹം സഫലമാകും. ചില സന്ദർഭങ്ങളിൽ നിയന്ത്രണാതീതമായി സംസാരിക്കുവാനുള്ള സാഹചര്യം കടന്നുവരും. എങ്കിലും സ്വയം നിയന്ത്രിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുടുംബ അന്തരീക്ഷത്തിൽ നിന്നും മാറി കുറച്ചു കാലം കഴിയാനുള്ള സാഹചര്യങ്ങൾ ഇക്കാലത്ത് ഉണ്ടാകും. എങ്കിലും കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. സ്ത്രീകൾക്ക് ശാരീരികവും മാനസികവുമായ സന്തോഷം അനുഭവപ്പെടും. സാമ്പത്തിക രംഗത്ത് ഗുണകരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായി ചില സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. മേലധികാരികളിൽ നിന്നും അനുകൂലമായ ഗുണാനുഭവങ്ങൾ ലഭിക്കും. ഔദ്യോഗിക രംഗത്ത് പ്രതീക്ഷിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ സ്ഥലം മാറ്റം, പ്രമോഷൻ ഇവ ഇക്കാലത്ത് പ്രതീക്ഷിക്കാം. കുട്ടികളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. പഠനകാര്യത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാകും. നല്ല സൗഹൃദങ്ങളും സുഹൃത്തുക്കളും ഉണ്ടാകും. കാലത്തിനനുസരിച്ച് മുൻകൂട്ടി പ്ലാൻ ചെയ്തുള്ള പഠന പദ്ധതികൾ കുട്ടികളുടെ ജീവിതത്തിന്റെ ഭാവിയിലേക്ക് അവരുടെ നന്മയ്ക്ക് ഉപകരിക്കുന്നതാണ്.